ഈ ഡാഡയുടെ കുഞ്ഞിൻ്റെ പെട്ടാന്നോ? ഡാഡയുടെ ബേബി എഞ്ഞ് തരുമോ അമ്മച്ചിക്ക്? ഇതാ അമ്മച്ചിക്ക് എത്തോട്ടോ. ചീ, ഓ മൈ ഗുഡ്നസ്, ക്യൂട്ട് ബേബി. ഇഞ്ഞെത്തോ, ഇഞ്ഞെത്തോ, ഇഞ്ഞെത്തോ. ഇതിൻ്റെ ബേബി എത്തോ. കുഞ്ഞെടുത്തോ, കുഞ്ഞെടുത്തോ. അവിടെ ഇന്നോ. ഇഞ്ഞോ വേണ്ട. ഉമ്മ കൊടുത്തു ഒരു ഉമ്മ. ഇവിടെ ഉമ്മ കൊടുക്കും. ഉമ്മ ഉമ്മ കൊടുക്ക്. ഉമ്മ ഉമ്മ ഇവിടെ ഉമ്മ കൊടുക്കും. ഉമ്മ ഇവിടെ ഉമ്മ കൊടുത്തേ. ഉമ്മ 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 ഇവിടെ ഉമ്മ കൊടുക്ക.